Hi friends, welcome to Jess MathZone. This video we will discuss Kerala State Syllabus Maths Chapter 5 Trigonometry. Trigonometry is the meaning of trigonometry. Trigonometry is actually a Greek word. Trigonometry is trigonon plus metron. Trigonon is the meaning of Greek. Trigonon is the meaning of triangle. Metron is the meaning measure ennu aanu triangle inde measures ne kurichana trigonometry il parayunnathu trigonometry ennu parney kanyal triangle inde measures triangle inde measures edokkiyana oru triangle ne angles undavum sides undavum le side length um angle um aanu triangle inde measures appo ee side um side length um angle um thammilulla aa relations ne Parayana or a branch of mathematics ana trigonometry. Trigonometry Namaladim Nokunada or a right angled triangle ana 45 degree, 90 degree la or a triangle. Either 45 degree ana idum 45 degree ana. This is 90 degree. This triangle is this length. This side is 3 cm. This side is 3 cm. This side is 2 angles. 45 degree. This angles equal. This triangle is isosceles triangle. This isosceles triangle is equal angles ने opposite sides equal that is 45 degree opposite वरना 3 cm आणगले 45 degree opposite वरना length 3 cm तने आयरिक्यूम इनी वरन्नदे नमके ई ओरे length उड़िया कंडोडियानो लो ई ओरे length अनु वरन्नदे 90 degree डे opposite वाला side आणा 90 degree डे opposite वाला side ने नमले इंदा बरिया hypotenuse नले बरिया right angle triangle वा hypotenuse आणले आद काणा ना इटे नमके Pythagoras theorem apply चिया आपण नमके इंदु गटम hypotenuse equal to root of base square plus altitude square that is 3 square plus 3 square that is root of 2 into 3 square if the root of this 3 square is 2 into 3 square this is 2 perfect square 3 square root is 3 പിന്നെ അപ്പോൾ 2 perfect square അല്ലാത്തതുകൊണ്ട് അതിനെ root 2 എന്ന് തന്നെ എഴുതും അപ്പോൾ നമുക്ക് ഇവിടെ ആൻസർ കിട്ടിയത് 3 root 2 cm ആണ് ഇവിടെ കിട്ടിയത് നോക്കിയേ ഇത് 3 root 2 cm ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഈ സെയിം ആംഗിൾസ് വരുന്ന അതായത് 45 degree and 90 degree വരുന്ന വേറെ ഒരു ട്രയാങ്കിൾ നോക്കുകയാണ് ട്ടോ Where are the triangle? Now, the length is 5 cm. Here is 5 cm. Here is 45 degree. Here is 90 degree. Now, this length is 5 cm. Here is 45, 90. This is an isosceles triangle. Isosceles triangle is the two sides equal. That is the 45 opposite side. This side is 5 cm. This 45 opposite side is 5 cm. Then we have the third side. That is 90 degree opposite side. That is the name of hypotenuse. Hypotenuse is equal to root of 5 square plus 5 square that is 2 into 5 square root of 2 into 5 square that is 5 root 2 centimeter. Appo nokke ivide 5 root 2 centimeter kittile
അപ്പോൾ ഇവിടെ 3 വന്നപ്പോൾ ഇവിടെ എന്ത് വന്നു 3 റൂട്ട് 2 ഇവിടെ 5 വന്നപ്പോൾ ഒരു ലെങ്ത് 5 വന്നപ്പോൾ 5 റൂട്ട് 2 അതായത് ഒരു 90 ഡിഗ്രി ആംഗിൾസ് ഉള്ള ഒരു ട്രയാങ്കിളിൻ്റെ ഒരു സൈഡ് എക്സ് ആണെങ്കിൽ ഈ സൈഡ് എക്സ് ആയിരിക്കും ആൻഡ് ഹൈപ്പോട്ടന്യൂസ് എക്സ് റൂട്ട് 2 ആയിരിക്കും ഇതാണ് ഈ ഒരു റിലേഷൻ ഇതിനെ നമ്മൾ ഒന്നുകൂടി ഇതായിട്ട് പറയുകയാണെങ്കിൽ ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ ഒരു 90 ഡിഗ്രി ആംഗിൾസ് ഉള്ള ഒരു ട്രയാങ്കിളിൻ്റെ സൈഡ്സ് അതായത് ഏതൊക്കെയാണ് 45 ഡിഗ്രി 90 ഡിഗ്രി ആംഗിൾസ് ഉള്ള ട്രയാങ്കിളിൻ്റെ സൈഡ്സിൻ്റെ റേഷ്യോ ഓഫ് സൈഡ്സ് വിൽ ബി 1:1:√2 നമ്മൾ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോം അല്ലേ പറയുക റേഷ്യോ പറയുമ്പോൾ അതായത് ഇവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ എക്സ് വരും ഇവിടെ എക്സ് റൂട്ട് വരും ഇവിടെ 1 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ 1 സെൻറ്റിമീറ്റർ വരും ഇവിടെ 1√2 അതായത് √2 അപ്പോൾ ഇതാണ് 45 90 ഡിഗ്രീസ് ഉള്ള ആംഗിൾസ് ഉള്ള ട്രയാങ്കിളിൻ്റെ സൈഡ്സിൻ്റെ റേഷ്യോ 1:1:√2 ആണ് ഇനി നമ്മൾ വേറൊരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുന്നു കേട്ടോ അപ്പോൾ ഇതൊരു ബേസിക് റിസൾട്ടാണ് കേട്ടോ റിസൾട്ട് എന്തായാലും അറിഞ്ഞിരിക്കേണ്ടതാണ് അതായത് 45 90 ഡിഗ്രി വരുന്ന ട്രയാങ്കിളിൻ്റെ സൈഡ്സിൻ്റെ റേഷ്യോ 1:1:√2 ഇമ്പോർട്ടൻ്റ് റിസൾട്ടാണ് ഇനി അതുപോലെ നമ്മൾ വേറൊരു ട്രയാങ്കിൾ എടുക്കുകയാണ് കേട്ടോ ഇവിടെ 30 ഡിഗ്രി ഇവിടെ 60 ഡിഗ്രി ഇവിടെ 90 ഡിഗ്രി ഇങ്ങനെയാണ് ഈ ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് വന്നേക്കുന്നത് അപ്പോൾ ഇതിൽ ഇവിടെ നമുക്ക് 3 സെൻറ്റിമീറ്റർ എന്ന് തന്നിരിക്കുന്നു ഈ സൈഡ് 3 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഈ രണ്ട് സൈഡും എത്രയായിരിക്കും ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ അപ്പോൾ ഇത് നമ്മളെങ്ങനെ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ മിറർ ഇമേജ് പോലെ ഇതിൻ്റെ ഇപ്പുറത്തോട്ട് കൊടുത്തു എന്ന് വിചാരിക്കുക അതായത് ഇതിന് കോൺഗ്രുവൻ്റ് ആയിട്ടുള്ള വേറൊരു ട്രയാങ്കിൾ അല്ലേ അപ്പോൾ നമുക്കിതാ മിറർ ഇമേജ് പോലെ എന്നല്ലേ പറഞ്ഞേ ഇങ്ങനെ കൊടുത്തു എന്ന് വിചാരിക്കും അപ്പോൾ നമുക്ക് എന്തറിയാം ഇത് 60 ഡിഗ്രി ആയിരിക്കും കോൺഗ്രുവൻ്റ് ആയിട്ട് മിറർ ഇമേജ് പോലെയല്ലേ എടുത്തേണേ അപ്പോൾ ഇത് 30 ഡിഗ്രി തന്നെയായിരിക്കും ഇത് 90 ഡിഗ്രി ആയിരിക്കും ഇപ്പോൾ നോക്കിയേ നമുക്കൊരു വലിയൊരു ട്രയാങ്കിൾ കിട്ടിയില്ലേ ഈ ട്രയാങ്കിളിൻ്റെ ഈ ഒരു ആംഗിൾ 60 ഡിഗ്രി ആണ് ഈ ഒരു ആംഗിൾ 60 ഡിഗ്രി ആണ് ഈ ഒരു ആംഗിൾ 30+30 അതും 60 ഡിഗ്രി ആണ് 3 ആംഗിൾസും 60 ഡിഗ്രി ആയ ട്രയാങ്കിളിന് നമ്മൾ പറയുന്ന പേരെന്താണ് ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ ഇതൊരു ഈക്വിലാറ്ററൽ ട്രയാങ്കിളാണ് ഈക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ എന്താണ് പ്രത്യേകത സൈഡ്സ് ഈക്വൽ ആയിരിക്കും സൈഡ്സ് ആർ ഈക്വൽ അതിൻ്റെ സൈഡ്സ് ഈക്വൽ ആയിരിക്കും പിന്നെ ഇത് 90 ഡിഗ്രി ആയതുകൊണ്ട് ഈ ഈക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ ആൾട്ടിറ്റ്യൂഡാണ് ഇത് ഈ ആൾട്ടിറ്റ്യൂഡ് സൈഡിനെ ബൈസെക്ട് ചെയ്യും ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യും അതുകൊണ്ട് നമുക്ക് ഇത് 3 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതും 3 സെൻറ്റിമീറ്റർ എന്ന് പറയാം അപ്പോൾ 3 സെൻറ്റിമീറ്റർ അപ്പോൾ ഇത് ടോട്ടൽ 6 സെൻറ്റിമീറ്റർ ആയി ഒരു സൈഡ് 6 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും 6 സെൻറ്റിമീറ്റർ ആയിരിക്കും ഇവിടെ 6 സെൻറ്റിമീറ്റർ ആയിരിക്കും ഇപ്പം നമുക്ക് കിട്ടിയ ട്രയാങ്കിളിൻ്റെ 3 സൈഡും 6 സെൻറ്റിമീറ്റർ ആയി ഇപ്പം നമുക്ക് ഫസ്റ്റ് തന്നിരുന്ന ഈ 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി വരുന്ന ആ ട്രയാങ്കിളിൻ്റെ ഈ സൈഡ് 3 സെൻറ്റിമീറ്റർ കിട്ടി ഹൈപ്പോട്ടന്യൂസ് 6 സെൻറ്റിമീറ്റർ കിട്ടി ഇനി നമുക്കതാ ഈ ഒരു സൈഡ് ആൾട്ടിറ്റ്യൂഡ് കാണണ്ടേ ആ ഒരു ട്രയാങ്കിളിൻ്റെ ആൾട്ടിറ്റ്യൂഡ് കാണണ്ടേ ആൾട്ടിറ്റ്യൂഡ് കാണാൻ അഗെയിൻ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് പൈതഗോറസ് തിയറാണ് അപ്പോൾ ആൾട്ടിറ്റ്യൂഡ് ഈക്വൽ ടു റൂട്ട് ഓഫ് ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ മൈനസ് ബേസ് സ്ക്വയർ വരും ദാറ്റ് ഈസ് 6² - 3² ദാറ്റ് ഈസ് റൂട്ട് ഓഫ് 36 - 9
that is root of 27. Root of 27 namak endu edam 27 namak 9 into 3 enna edam 9 into 3 e 9 root of 9 3 aanu appo idu 3 root 3 cm kitti adayidu ivide 3 ivide 6 ivide 3 root 3 adayidu nammal edutha ingane oru triangle alle idu 60 idu 30 the 90 ivide 3 cm anengil ivide 3 root 3 cm um ivide 6 cm aagum adu pole thanne nammal vera oru triangle eduthu kenna adu pole thanne eduthu kennale idu 30 idu 60 idu 90 degree anengil idu 4 cm eduthu kennale ivide namaku kittunathu 4 root 3 cm um ഇവിടെ കിട്ടുന്നത് 8 സെന്റിമീറ്ററും ആയിരിക്കും അതായത് ഒരു ട്രയാംഗിൾ അതിന്റെ ആംഗിൾസിന്റെ ആംഗിൾസ് 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി ആംഗിൾസ് ഉള്ള ഒരു ട്രയാംഗിളിന്റെ സൈഡ്സിന്റെ റേഷ്യോ റേഷ്യോ ഓഫ് സൈഡ്സ് വിൽ ബി എന്തുവരും 1 is to root 3 is to 2 എന്നായിരിക്കും അതായത് ഈ ഫസ്റ്റ് ഇവിടെ 5 ആണെങ്കിൽ ഇവിടെ 5 root 3 വരും ഇവിടെ 10 വരും 1 is to root 3 is to 2 എന്നായിരിക്കും അതിന്റെ റേഷ്യോ വരുന്നത് ട്ടോ ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം ട്ടോ പേജ് നമ്പർ 103 ൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത് ഈ ഒരു ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ അപ്പോൾ ഇതില് ക്വസ്റ്റ്യൻ നമ്പർ 1 നമുക്ക് നോക്കാം എന്താണെന്ന് Question number 1 ഇൽ ചോദിച്ചിരിക്കുന്നത് ഒരു ട്രയാംഗിൾ തന്നിട്ടുണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ട്രയാംഗിൾ ആണ് നമുക്ക് തന്നിരിക്കുന്നത് ഇതിന്റെ അളവുകൾ നമുക്ക് തന്നിരിക്കുന്നത് ഈ ഒരു ആംഗിൾ 120 ഡിഗ്രി തന്നിട്ടുണ്ട് ഇത് 4 സെന്റിമീറ്റർ ഈ സൈഡും 4 സെന്റിമീറ്റർ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ഐസോസെലസ് ട്രയാംഗിൾ ആണെന്ന് ഇതിന്റെ ഈ ടോപ്പ് വെർട്ടെക്സിൽ നിന്നും ബോട്ടം സൈഡിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് കാണാൻ പറഞ്ഞിരിക്കുന്നത് ടോപ്പ് വെർട്ടെക്സിൽ നിന്നും ബോട്ടം സൈഡിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും അത് ഈ ഒരു ട്രയാംഗിളിൻ്റെ ആൾട്ടിറ്റ്യൂഡ് ആയിരിക്കും അല്ലേ ആൾട്ടിറ്റ്യൂഡ് ആയിരിക്കും അതാണ് കാണാൻ പറഞ്ഞേക്കുന്നത് ഇവിടെ നമുക്ക് ഈ 4 സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് നമുക്ക് എന്ത് പറയാം ഇതൊരു ഈ ഐസോസെലസ് ട്രയാംഗിളാണ് ഇതൊരു ഐസോസെലസ് ട്രയാംഗിളാണെന്ന് പറയാം ഐസോസെലസ് ട്രയാംഗിൾ ആയതുകൊണ്ട് അതിൻ്റെ ബേസ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും അപ്പോൾ ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആയിരിക്കും ഈ രണ്ട് ആംഗിൾസിൻ്റെ സം എത്രയായിരിക്കും ഈ മൂന്ന് ആംഗിൾസിൻ്റെയും സം 180 ഡിഗ്രി ആയിരിക്കും ഇതിൻ്റെ മൂന്നിൻ്റെയും സം 180 ഡിഗ്രി ആകുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ സം എന്ന് പറയുന്നത് 180 മൈനസ് 120 ഡിഗ്രി ആയിരിക്കും ദാറ്റ് ഈസ് 60 ഡിഗ്രി ആയിരിക്കും ഇതിൻ്റെ രണ്ടിൻ്റെയും സം 60 ഡിഗ്രി കിട്ടി ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആണെന്ന് കിട്ടി അപ്പോൾ ഇതിൽ ഒരു ആംഗിൾ എന്ന് പറയുന്നത് 30 ഡിഗ്രി ആയിരിക്കും അപ്പോൾ ഇതും 30 ഡിഗ്രി ഇതും 30 ഡിഗ്രി അപ്പോൾ നമുക്ക് എന്ത് കിട്ടി പിന്നെ ഇത് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമുക്ക് ഇതിനെന്ത് പറയാം ഇത് 90 ഡിഗ്രി ആയിരിക്കും അപ്പോൾ ഈ ഒരു ആംഗിൾ 90 ഡിഗ്രി കിട്ടി ഇത് 30 ഡിഗ്രി കിട്ടി പിന്നെ ഈ ആംഗിൾ എന്തുവരും ഈ ആംഗിള് ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇതിലേക്ക് വരുന്ന ഈ വെർട്ടെക്സിൽ നിന്നും അതിൻ്റെ ബേസിലേക്ക് വരുന്ന ആൾട്ടിറ്റ്യൂഡാണ് ഡിസ്റ്റൻസ് ആണ് അത് ഇതിനെ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും അല്ലെങ്കിൽ നമുക്കറിയാം ഇത് 30 ഇത് 90 ആകുമ്പോൾ ഇതെന്തായാലും എന്തായിരിക്കും 60 ഡിഗ്രി ആയിരിക്കും അപ്പോൾ ഇത് 60 ഡിഗ്രിയും ഇത് 60 ഡിഗ്രിയും നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഡിസ്റ്റൻസ് അല്ലേ ഇപ്പം നമ്മൾ ഇതിന് പേര് കൊടുക്കുകയാണെങ്കിൽ എ ബി സി ഡി നമുക്ക് ഈ സി ഡി ആണ് കാണാൻ പറഞ്ഞിരിക്കുന്നത് നമുക്കിതിൻ്റെ നോക്കിയാൽ ഇപ്പം നമുക്ക് 30, 60, 90 ഉള്ള ഒരു ട്രയാംഗിൾ കിട്ടിയില്ലേ രണ്ട് ട്രയാംഗിൾസ് ഉണ്ട് അത് രണ്ടും ഈക്വൽ ആയതുകൊണ്ട് നമ്മൾ ഒരു ട്രയാംഗിൾ ഇതിൽ കൺസിഡർ ചെയ്യാം നമുക്ക് ട്രയാംഗിൾ എ ഡി സി കൺസിഡർ ചെയ്യാം കേട്ടോ ട്രയാംഗിൾ എ ഡി സിയിൽ ആംഗിൾസ് ഏതൊക്കെയാ 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി ആണ് അപ്പോൾ അതിൻ്റെ സൈഡ്സ് തമ്മിലുള്ള റേഷ്യോ എന്തായിരിക്കും 1 is to
root 3 is to 2 ആയിരിക്കും. 1 is to root 3 is to 2 ആയിരിക്കും. അത് അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് 1 is to root 3 is to 2 എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രി ആംഗിളിന് ഓപ്പോസിറ്റ് ഉള്ളത് 1 ഉം 60 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളത് റൂട്ട് 3 ഉം 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളതാണ് 2 ഉം. ഇവിടെ നമുക്ക് 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള സൈഡ് 4 സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇത് 4 സെൻറ്റിമീറ്റർ എന്ന് തരുമ്പോൾ നമുക്ക് 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഉള്ളത് 2 ആണെങ്കിൽ 30 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഉള്ളത് 1 ആണ്. ഇത് വെച്ചിട്ട് ഈ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഉള്ളത് 4 ആണെങ്കിൽ 30 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? 4 ÷ 2, 4 ½, അതായത് ഇവിടെ നമുക്ക് കിട്ടുന്നത് 2 സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? CD ഈക്വൽ ടു 2 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് ചോദിച്ചിരിക്കുന്ന ടോപ്പ് വേർട്ടെക്സിൽ നിന്നും ബോട്ടം സൈഡിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ത് കിട്ടി? 2 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ കാണാനാണ്. ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ കാണാൻ നമുക്ക് ഉള്ള ഫോർമുല ½ BH ആണ്. ഇവിടെ H എന്ന് പറയുന്നത് ഈ CD ആണ്. B എന്ന് പറയുന്നത് ബേസ് എന്ന് പറയുന്നത് ഇവിടെ AB ആണ്. ABയുടെ ലെങ്ത് നമുക്കറിയില്ല അല്ലേ, അതും ഈ റേഷ്യോ വെച്ചിട്ട് നമുക്ക് കണ്ടെത്താം. ഈ റേഷ്യോ വെച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 4 സെൻറ്റിമീറ്റർ, ഇവിടെ 2 സെൻറ്റിമീറ്റർ. ഈ 2 സെൻറ്റിമീറ്റർ ഇവിടെ നോക്കിയാൽ ഇവിടെ 30യുടെ ഓപ്പോസിറ്റ് നമുക്ക് 2 സെൻറ്റിമീറ്റർ കിട്ടിയില്ലേ. 30യുടെ ഓപ്പോസിറ്റ് 1 ആവുമ്പോൾ 60യുടെ ഓപ്പോസിറ്റ് റൂട്ട് 3 ആണ്. 30യുടെ ഓപ്പോസിറ്റ് 4 ആവുമ്പോൾ 60യുടെ ഓപ്പോസിറ്റ് 4 √3 ആണ്. അതുപോലെ നമ്മൾ ഇവിടെ പറയുമ്പോൾ 30യുടെ ഓപ്പോസിറ്റ് ഇവിടെ നമുക്ക് കിട്ടിയത് 2 ആവുമ്പോൾ 60യുടെ ഓപ്പോസിറ്റ് വരുന്ന ഈ സൈഡ് എത്രയായിരിക്കും? 2 √3. ഇത് 2 √3 ആയിരിക്കും. ഇത് 2 √3 ആകുമ്പോൾ ഈ സെയിം ട്രയാങ്കിൾ തന്നെയാണ് ഇങ്ങോട്ട്, ഇതിൻ്റെ മിറർ ഇമേജ് തന്നെയാണ്, ഇതും 2 √3 ആയിരിക്കും. ഇത് രണ്ടും 2 √3 ആകുമ്പോൾ ഈ AB എന്ന് പറയുന്ന ടോട്ടൽ ലെങ്ത് 2 √3 + 2 √3. അപ്പോൾ AB ഈക്വൽ ടു 2 √3 + 2 √3, ദാറ്റ് ഈസ് 2 × 2 √3, ദാറ്റ് ഈസ് 4 √3 സെൻറ്റിമീറ്റർ. ഇനി നമ്മളോട് ഏരിയ ആണ് കാണാൻ പറഞ്ഞേക്കുന്നത്. ഏരിയ ഈക്വൽ ടു 1/2 BH, 1/2 ഓഫ് ബേസ് × ഹൈറ്റ്, ദാറ്റ് ഈസ് 1/2 ഓഫ് ബേസ്. നമുക്കിവിടെ 4 √3 ആണ് കിട്ടിയത്. മറ്റേത് CD അല്ലേ, H ഇവിടെ CD ആണ്, അത് നമുക്ക് 2 സെൻറ്റിമീറ്റർ ആണ് കിട്ടിയത്. ഈ 2 ക്യാൻസൽ ചെയ്ത് പോയി, നമുക്കിവിടെ ഏരിയ കിട്ടിയത് 4 √3 cm² ഏരിയ പറയുമ്പോൾ നമ്മൾ സെൻറ്റിമീറ്റർ സ്ക്വയറിലല്ലേ പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയ ഏരിയ എന്ന് പറയുന്നത് 4 √3 cm² ആണ്. ഇപ്പോൾ നമ്മളിതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത് കേട്ടോ. ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഹെൽപ്ഫുൾ ആവും തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസും കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. താങ്ക് യു.